ഫ്രണ്ട്സ്, ഡയറി ഫാം ഇൻസ്ട്രക്ടറിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് നമ്മളിന്ന് പറയുന്നത്. ആദ്യം എടുത്തിട്ടുള്ള ക്ലാസ്സിനകത്ത് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് പറയുന്നത്. ആൻസർ പറഞ്ഞിട്ടില്ല. അപ്പം വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒന്ന് കേട്ട് നോക്കുക, ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. ഡയറക്റ്റ് അതിനകത്തെ ക്വസ്റ്റ്യൻസ് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ വീഡിയോ കാണാത്തവരാണെങ്കിൽ വീഡിയോ കണ്ടിട്ട് ക്വസ്റ്റ്യൻസ് ഒന്ന് ആൻസർ ചെയ്ത് നോക്കുക. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. എൻഡോക്രൈൻ ഗ്ലാൻസ് ഓൾസോ നോൺ ആസ്. എൻഡോക്രൈൻ ഗ്ലാൻസിന് വേറൊരു പേര് നമ്മൾ പറയുമല്ലോ, അതെന്താണെന്നുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ നമ്പർ 2, സെക്രേഷൻ ഓഫ് ഡക്ട്ലെസ് ഗ്ലാൻസ് നോൺ ആസ് ഡാഷ്. ക്വസ്റ്റ്യൻ നമ്പർ 3, എക്സാമ്പിൾ ഫോർ ഓർഗൻസ് ദാറ്റ് പ്രൊഡ്യൂസ് ഹോർമോൺസ്. നമ്മൾ 2-3 ഓർഗൻസിൻ്റെ പേര് പറഞ്ഞിരുന്നു, ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്ലാൻസ് അല്ലാതെ. അത് ഏതൊക്കെയാണെന്ന്. Question number 4, hypothalamus present on which part of human body? Question number 5, hormone producing cells of hypothalamus known as. Question number 6, what are the 2 type of hormones produced by hypothalamus? Question number 6, hormone synthesis from pituitary gland is regulated by hormone synthesis from which gland? Question number 7, which hormone inhibit the release of growth hormone from pituitary gland? Question number 8, which circulatory system transport hormones from hypothalamus to pituitary gland? Question number 9, which part of pituitary is under direct neural regulation of hypothalamus? Question number 10, which gland synthesis gonadotrophin releasing hormone? അപ്പോൾ ഇത്ര ക്വസ്റ്റ്യനാണ് നമ്മളിതിൽ പറയുന്നത്. അന്ന് വീഡിയോ കണ്ടിട്ട് ആൻസർ ചെയ്ത് നോക്കുക. താങ്ക് യു.